നമസ്കാരം. പ്രതിപക്ഷ സഖ്യം 2024 ൽ ബിജെപി നേരിടാൻ ആവശ്യമാണെന്ന് പ്രഖ്യാപിച്ച് തേജസ്വി യാദവ്. ആർജെഡി പ്രതിപക്ഷ നിരയെ ശക്തമാക്കാൻ ലക്ഷ്യമിട്ടുള്ള നീക്കമാണ് ഇപ്പോൾ നടത്തുന്നത്. കോൺഗ്രസിന് ചില ഉപദേശങ്ങൾ തേജസ്വി നൽകി. കോൺഗ്രസ് 200 സീറ്റിൽ ഫോക്കസ് ചെയ്യണമെന്ന് നേരിട്ട് ഏറ്റുമുട്ടുന്ന സീറ്റുകളാണ് കോൺഗ്രസ് തിരഞ്ഞെടുക്കേണ്ടത്. പ്രാദേശിക പാർട്ടികൾ കരുത്തുള്ള സംസ്ഥാനങ്ങളിൽ കോൺഗ്രസ് കാര്യങ്ങൾ അവർക്ക് വിട്ടുകൊടുക്കണമെന്നും തേജസ്വി യാദവ് ആവശ്യപ്പെട്ടു. അതേസമയം പ്രശാന്ത് കിഷോർ ഉന്നയിച്ച അതേ കാര്യങ്ങളാണ് തേജസ്വിയും ഇവിടെ ഉന്നയിക്കുന്നത്. വലിയൊരു പ്ലാറ്റ്ഫോമിൽ എല്ലാ പ്രതിപക്ഷ കക്ഷികളും പരസ്പരം ഒന്നിക്കണം. അതിലൂടെ വേണം ബിജെപിയെ നേരിടാൻ. 2024 ൽ ബിജെപിയെ നേരിടാൻ സഖ്യമുണ്ടാക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. ആ സഖ്യത്തിന്റെ നെടുംതൂൺ കോൺഗ്രസ് ആയിരിക്കണം. കഴിഞ്ഞ 3 വർഷമായി ഞാനൊരു കാര്യം സൂചിപ്പിക്കുന്നു. കോൺഗ്രസ് ബിജെപിയുമായി നേരിട്ട് ഏറ്റുമുട്ടാൻ ശ്രമിക്കണം. മത്സരിക്കുന്ന സീറ്റിൽ പകുതിയെങ്കിലും ജയിക്കാൻ അവർ ശ്രമിക്കണം. ദേശീയ തലത്തിൽ ഒറ്റക്കെട്ടായുള്ള സഖ്യം ആവശ്യമാണ്. കോൺഗ്രസ് ചില വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാവണം. പ്രാദേശിക പാർട്ടികൾക്ക് കരുത്തുള്ള ഇടങ്ങളിൽ അവർക്ക് വഴിമാറി കൊടുക്കണം. പ്രാദേശിക പാർട്ടികൾക്ക് ബിജെപി വീഴ്ത്താനാവുമെന്നും തേജസ്വി പറഞ്ഞു. പ്രശാന്ത് കിഷോർ കോൺഗ്രസിലേക്ക് വരുന്നത് അത്ര നല്ല കാര്യമല്ല എന്ന് പല നേതാക്കളും പറയുന്നുണ്ട്. എന്നാൽ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞാൽ അത് വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. മാത്രമല്ല മാർക്കറ്റിംഗ് ഏജൻസികളെയും ഒപ്പം കൂട്ടുന്നത് കൊണ്ട് തെരഞ്ഞെടുപ്പ് വിജയിക്കാൻ സാധിക്കും. എന്നാൽ ജനകീയ നേതാക്കളായ ലാലു പ്രസാദ്, ശരത് പവാർ, നിതീഷ് കുമാർ, ചൗധരി ചരൺ സിംഗ്, ഷിബു സോറൻ എന്നിവരെ ഉണ്ടാക്കാൻ ഒരു ഏജൻസിക്കോ വ്യക്തിക്കോ സാധ്യമല്ല. ഡാറ്റ മാനേജ്മെന്റ് കൊണ്ട് വിലയിരുത്തൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് സാധ്യമാണ്. തെരഞ്ഞെടുപ്പ് പ്രചാരണം സൂക്ഷ്മതലത്തിൽ കൈകാര്യം ചെയ്യാൻ സാധിക്കും. എന്നാൽ ഏറ്റവും മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന പ്രവർത്തകർ ഇല്ലെങ്കിൽ ബൂത്ത് തലത്തിൽ തന്നെ ദുർബലമായാൽ ഒരു പാർട്ടിക്കും തെരഞ്ഞെടുപ്പ് ജയിക്കാനാവില്ലെന്നും തേജസ്വി പറഞ്ഞു. അതേസമയം കിഷോറിനെ പാർട്ടിയിലേക്ക് കൊണ്ടുവരണോ അതോ കിഷോറിന്റെ റോൾ തീരുമാനിക്കുന്നതോ കോൺഗ്രസ് അവരുടെ താല്പര്യം അനുസരിച്ച് ചെയ്യണമെന്നും തേജസ്വി പറഞ്ഞിരുന്നു. ബുൾഡോസർ രാഷ്ട്രീയം എന്ന പദം ഒരിക്കലും ഉപയോഗിക്കരുതെന്നും അതിനെ മഹത്വവൽക്കരിക്കരുതെന്നും തേജസ്വി നേരത്തെ പറയുന്നുണ്ട്. ന്യൂനപക്ഷങ്ങളുടെയും ദളിതുകളുടെയും ജീവിതമാർഗം തന്നെ ഇല്ലാതാക്കുകയാണ് സർക്കാർ. ഇന്ത്യ എന്ന ആശയത്തെയും ഭരണഘടനയും തകർത്തുകൊണ്ടിരിക്കുകയാണെന്നും തേജസ്വി പറഞ്ഞു. മുസ്ലിങ്ങൾക്കെതിരെയായ വികാരം ആളിക്കത്തിച്ച് ബിജെപിക്ക് വോട്ട് നേടാം. എന്നാൽ ഇന്ത്യയുടെ ഭാവിക്ക് അത് ഗുണം ചെയ്യില്ലെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ആർജെഡി ഇഫ്താർ ചടങ്ങ് നടത്തിയതും നേരത്തെ വിവാദമായിരുന്നു. മുഖ്യമന്ത്രി നിതീഷ് കുമാർ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നുമുണ്ട്. എല്ലാവിധത്തിലും ആളുകളെ ഇത്തരത്തിൽ പങ്കെടുപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അത് വിവാദമാക്കേണ്ട ഒരു കാര്യമല്ല. അതേസമയം ബിജെപിക്കെതിരെ ചെയ്യിക്കാൻ ചെറു പാർട്ടികൾ എന്നും ഉണ്ടാകും. ഏജൻസികൾ കൊണ്ട് ഇത്രയും വലിയ തെരഞ്ഞെടുപ്പുകൾ വിജയിക്കാൻ സാധിച്ചേക്കും. പക്ഷേ നേതാക്കൾ കൊണ്ട് അത് സാധിച്ചെന്ന് വരില്ല. ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ടു ചാനൽ കേരള.